ഷിഫ്റ്റും ഇല്ല, പഠിത്തമില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ഇവിടെ ഭയങ്കര ബഹളം, പടക്കം പൊട്ടിക്കൽ. ഇവിടുത്തുകാർ ദീപാവലി ഈ ദിവസമാണ്, ബോൺഫയർ എന്ന് പറഞ്ഞ സംഭവം. ഇവിടുത്തുകാരെല്ലാം പടക്കം പൊട്ടിച്ച് ആസ്വദിക്കുന്ന ഒരു ദിവസമാണ്. നമ്മുടെ അടുത്ത ഗ്രൗണ്ടിൽ പടക്കങ്ങളെ കൊണ്ടുവച്ചിട്ട് ഭയങ്കര വിഷയം, ചുറ്റും പടക്കങ്ങളുടെ സൗണ്ട് മാത്രം. 1605 ഗൈ ഫോക്സ് എന്നൊരാൾ ലണ്ടൻ പാർലമെൻറ്റ് ഒരു സ്ഫോടനത്തിൽ തകർക്കാൻ ശ്രമിച്ചു. പക്ഷേ അന്നത് പരാജയപ്പെട്ടു. അന്നു മുതൽ എല്ലാ വർഷവും നവംബർ 5 അവർ പൊതുസ്ഥലങ്ങളിൽ വലിയ തീ കൂട്ടി വെടിക്കെട്ടും ആഘോഷങ്ങളുമായിട്ട് ബോൺഫയർ നൈറ്റ് എന്ന പേരിൽ അത് ആഘോഷിച്ചു വരുന്നു. വെടിപൊട്ടിക്കുന്ന അവസാനം ചേരി തിരിഞ്ഞ് അപ്പുറം ഇപ്പുറം യുദ്ധം പോലായപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നൊരു ഡാൻസും കളിച്ച് കിടന്നുറങ്ങി.